Hi, welcome back to our YouTube channel. The diameter of a rod roller is 80 centimeter and it is 1.20 meters long. What is the area of leveled surface when it roll once? അപ്പോൾ നോക്കിയേ ഇതൊരു റോളറിൻ്റെ റോളറിൻ്റെ സൈസൊക്കെ നമുക്ക് മെൻഷൻ ചെയ്ത് തന്നിട്ടുണ്ട്. ഏതാണ് അതിൻ്റെ ഡയമീറ്റർ എത്ര തന്നിരിക്കുന്നത്? 80 സെൻറ്റിമീറ്ററും അതിൻ്റെ നീളം എത്ര തന്നേക്കുന്നത്? 1.20 മീറ്റേഴ്സുമാണ്. അപ്പോൾ ഈ റോളർ കൊണ്ട് ഒറ്റ തവണ റോൾ ചെയ്യുമ്പോൾ ആ റോഡിൻ്റെ എന്തോരം സർഫസിലേക്ക് എന്തോരം ഏരിയ റോൾ ചെയ്യുമെന്നാണ് നമുക്ക് തന്നിരിക്കുന്ന ചോദ്യം. അപ്പം നമുക്ക് എന്തൊക്കെ തന്നിട്ടുണ്ട്? ആ റോളറിൻ്റെ ഡയമീറ്റർ തന്നിട്ടുണ്ട്. ഡയമീറ്റർ നമുക്ക് റേഡിയസ് കാണാമല്ലോ. അപ്പോൾ റേഡിയസ് എത്രയായിരിക്കും? 80 സെൻറ്റിമീറ്ററിൻ്റെ പകുതി, ദാറ്റ് ഈസ് ഈക്വൽ ടു 40 സെൻറ്റിമീറ്റർ അല്ലേ. പിന്നെ എന്താ നമുക്ക് തന്നിരിക്കുന്നത്? അതിൻ്റെ നീളം തന്നിട്ടുണ്ട്, ലെങ്ത് അല്ലേ. അപ്പോൾ അത് എത്ര തന്നിരിക്കുന്നത്? 1.20 മീറ്ററാണ്. അപ്പോൾ ഇവിടെ ശ്രദ്ധിച്ചേ, മുകളിലെ റേഡിയസ് നമുക്ക് ഏത് മെഷർമെൻറ്റിലാണ് തന്നേക്കുന്നത്? സെൻറ്റിമീറ്ററിലാണ് തന്നേക്കുന്നത്. പക്ഷെ ലെങ്ത് എത്രയല്ല തന്നിരിക്കുന്നത്? മീറ്ററിലാണ് തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? മീറ്ററിൽ നിന്ന് സെൻറ്റിമീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യണം. അപ്പോൾ മീറ്ററിൽ നിന്ന് സെൻറ്റിമീറ്ററിലേക്ക് എങ്ങനെ കൺവേർട്ട് ചെയ്യുന്നത്? ഇൻറ്റു 100 ചെയ്യണം അല്ലേ. അപ്പോൾ 1.20 ഇൻറ്റു 100 എത്രയാണ്? 120 സെൻറ്റിമീറ്റർ. അപ്പോൾ നമുക്ക് റേഡിയസും കിട്ടി, ഹൈറ്റും കിട്ടി. അപ്പോൾ ഈ റോളറിൻ്റെ എന്താ നമുക്ക് കണ്ടുപിടിക്കേണ്ടത്? CSA ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇവിടെ ശ്രദ്ധിച്ചേ, ഈ റോളർ ഒരു സിലിണ്ടർ ഷേപ്പിലാണ് ഇരിക്കുന്നത് അല്ലേ. അപ്പോൾ അതിൻ്റെ CSA എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? അപ്പോൾ ഒരു ആ സർഫസ് റോൾ ചെയ്യുമ്പോൾ എന്താ നമുക്ക് കിട്ടുന്നത്? ആ റോളറിൻ്റെ CSA കിട്ടും. CSA എങ്ങനെ കണ്ടുപിടിക്കുക? ബേസ് പെരിമീറ്റർ ഇൻറ്റു ഹൈറ്റ്. അപ്പോൾ നോക്കിക്കുക, ഇവിടെ ബേസ് ചെയ്ത ഷേപ്പാണ്, സർക്കിൾ ഷേപ്പാണ്. അപ്പോൾ സർക്കിളിൻ്റെ പെരിമീറ്റർ അങ്ങനെ, സർക്കംഫറൻസ് എങ്ങനെ കാണുന്നത്? 2πr അല്ലേ. അപ്പോൾ 2πr ഇൻറ്റു h എന്ന് വരും. അപ്പോൾ നമുക്ക് റേഡിയസും ഉണ്ട്, ഹൈറ്റും ഉണ്ട്. നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാമല്ലോ. അപ്പോൾ എങ്ങനെയാണ് വരുന്നത്? പൈയുടെ വാല്യൂ കൊണ്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം കേട്ടോ. ദാറ്റ് ഈസ് ഈക്വൽ ടു 2 ഇൻറ്റു 3.14 ഇൻറ്റു 40 ഇൻറ്റു 120. ഈ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്താ കിട്ടുന്നത്? 30,144 എന്ന് കിട്ടും. അപ്പം ഇത് സെൻറ്റിമീറ്റർ സ്ക്വയറിലാണ് കിട്ടുന്നത്. നമുക്കിത് മീറ്റർ സ്ക്വയറിലേക്ക് എങ്ങനെയാണ് കൺവേർട്ട് ചെയ്യാൻ പറ്റുക? ഡിവൈഡഡ് ബൈ 1000 ചെയ്യണം. അപ്പോൾ 30,144 ഡിവൈഡഡ് ബൈ 1000 ചെയ്യുമ്പോൾ നമുക്ക് എന്താ കിട്ടുന്നത്? 30.144 മീറ്റർ സ്ക്വയർ എന്ന് കിട്ടും. അപ്പോൾ ഇത്രയും ഏരിയ ആണ് ആ റോളർ കൊണ്ട് ഒരു തവണ റോൾ ചെയ്ത് തീരുമ്പോൾ റോളാവുന്ന ഏരിയ എന്ന് പറയുന്നത്. താങ്ക് യു.